ابو حمد، هاي الثانية شوفه على البرتغالية اقوى شيء اظن. اني اشكله قدام ليه اوكي. ها പിന്നെ പലതരത്തിലുള്ള സംശയമാണ് അമ്മു തന്നെ നന്നാക്കാറ്. അപ്പോൾ ആദ്യമായിട്ട് അതിൻ്റെ സൈഡിലെ എല്ലാ ഈ മുള്ളുകൊണ്ട് കാരണമൊക്കെ ഒഴിവാക്കിയ ശേഷം പിന്നെ ഇങ്ങനത്തതോ അല്ലെങ്കിൽ നമ്മളെ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഒരു പല്ലുള്ളത് എടുത്തിട്ട് ഇതേപോലെ ആക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടും. കാരണം ഇതിൻ്റെ ഈ ചെറുമ്പലിന് ഭയങ്കര ബലമാണ്. അതിൻ്റെ അടുത്ത സെക്ഷനാ പറഞ്ഞു ശേഷം അതിൻ്റെ കുടല് കാര്യങ്ങളൊക്കെ അങ്ങനെ ശാനിക്കാ കുടലും കണ്ട് പുറത്തേക്ക് എടുക്കുന്നേ. ഇതിന് ശേഷം ഇതേപോലെ വെച്ച് കഴിഞ്ഞാൽ കമ്പ്ലീറ്റ് പോകും. ആ കാണുന്ന സാധനമൊക്കെ എന്താ? മീൻ്റെ മുട്ടയാ? മീൻ്റെ മുട്ട അതിലുണ്ടാവില്ല. ഇതിൻ്റെ ലിവർ, കുടൽ, അതിൻ്റെ ആമാശയം ഭക്ഷണത്തിലേക്ക് എടുക്കുക. എനിക്ക് ഭക്ഷണത്തിൽ എടുക്കുമെങ്കിൽ എടുക്കാം, ഒഴിവാക്കണേ ഒഴിവാക്കാം. ഇതിൻ്റെ ലിവർ നമുക്ക് ഉപയോഗിക്കാം ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. പൊളിച്ച് കിട്ടാനുള്ളത് ശേഷം വെള്ളരച്ച് ക്ലീനാക്കിയാൽ ഇഞ്ചി, വെളുത്തുള്ളി, ചെറുനാരങ്ങ നീര്, ചെറുനാരങ്ങ നീരും ഉപ്പും കുരുമുളകിൻ്റെ പൊടി, പിന്നെ കുറച്ച് കാശ്മീരി ചില്ലി മിക്സാക്കിയാണ്. കൂടുതൽ സ്പൈസി ആക്കിയിട്ടില്ല. കാരണം ഞങ്ങളുടെ ഫ്രണ്ട് ഒരു അറബി സുഹൃത്തിനും കൂടി ഉള്ളതാണ്, അവർക്ക് സ്പൈസി പറ്റില്ല. അതുകൊണ്ട് സ്പൈസി കുറച്ചിട്ട് മസാല ആക്കിയിട്ട് ഓയിൽ ഇട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ നമുക്ക് കാണാം. അതിനെ വരയിട്ട ശാനിക്ക ഉള്ളിലേക്ക് മസാല പിടിക്കാം. ഉള്ളിലേക്ക് മസാല പിടിക്കും, പിന്നെ അത് കുറച്ച് കട്ടിയിൽ ഇറച്ചില്ല. അപ്പൊ അത് വെന്ത് കിട്ടണമെങ്കിലും ഒലീവ് ഓയിൽ വേണം. നമ്മൾ ഇതിൽ ലാസ്റ്റ് ലേശം ഒലീവ് ഓയിൽ ആക്കിയിട്ട് ഇപ്പം തൽക്കാലം ഇങ്ങനെ ഓയിലേക്ക് കിട്ടും. മീൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാല് ഇതിന് മുള്ളെന്ന് പറയാൻ പറ്റില്ല, അത്രയും കനല്ല, എല്ല് തന്നെ പറയേണ്ടി വരും. അത്രയും കട്ടിയിലാണ് ഇതിന് മുള്ളുള്ളത്. പിന്നെ കൂടുതൽ ഇതിൽ ഇറച്ചിയാണ് ഇരുന്നത്, ഇത്രയും ആഴത്തിൽ കണ്ടില്ല, ഇത് ഇറച്ചിയായിരുന്നത്. അപ്പം അതിലേക്ക് ശരിക്കും മസാല തേച്ച് തന്നെ പിടിപ്പിക്കണം. ഓ അമ്മൂറ് ഓയിൽ പൊതിഞ്ഞിട്ട് ഓയിൽ കയറ്റിയതാണ്. കാരണം അത് വന്നതിന് ശേഷം ഡ്രൈ ചെയ്യാൻ വേണ്ടി പിന്നെ നമ്മൾ എക്സ്ട്രാ തുറന്ന് നോക്കും.